ലോകപ്രസിദ്ധമായ ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്ന സ്ഥലം നമുക്കെല്ലാവർക്കും പരിചയമുള്ള സ്ഥലമാണ്, അറിയാവുന്ന സ്ഥലമാണ്. പത്തനംതിട്ട ജില്ലയിൽ ആറന്മുള എന്ന് പറയുന്ന സ്ഥലത്ത് പമ്പയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന സത്രക്കടവ്. ഇവിടെയാണ് നമ്മുടെ ആറന്മുള വള്ളംകളി നടക്കുന്നത്. അതിൻ്റെ പൗലിനാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ വെള്ളപ്പൊക്കത്തിൻ്റെ ഈ കാഴ്ചകൾ കണ്ട് ഇങ്ങനെ യാത്ര ഇവിടേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ആ പൗലിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്കറിയാം, വെള്ളം പൗലിൻ്റെ കുറേ സ്റ്റെപ്പുകൾ മുകളിലേക്ക് കയറി കഴിഞ്ഞു. കഴിഞ്ഞ 2018 വെള്ളപ്പൊക്കത്തിൽ ഇവിടെയെല്ലാം കവിഞ്ഞ് ഒഴുകിയ സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നിന്നും നമുക്ക് ഇന്നത്തെ കാഴ്ചകൾ കാണാം, വിശേഷങ്ങൾ കാണാം, വെള്ളപ്പൊക്കത്തിൻ്റെ വരവ് എത്രമാത്രം ഉണ്ട് എന്ന് കാണാം. കൂടുതൽ വിശേഷങ്ങൾ നമ്മളോടൊപ്പം ചേരുന്നു ഓതറയുടെ പ്രമുഖ എഴുത്തുകാരൻ, നല്ലൊരു കവിയും കൂടിയായ സത്യൻ ഓതറ നിങ്ങളുമായിട്ട് പങ്കുചേരുന്നു. കേരളത്തെ കേരളമാക്കുന്ന 44 നദികളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട മധ്യ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നദിയാണ് പമ്പയാർ. രാവിലെ വെള്ളപ്പൊക്കത്തിൻ്റെ അവസ്ഥകളെ മനസ്സിലാക്കുവാനും അറിയുവാനും വേണ്ടിയുള്ളൊരു യാത്രയായിരുന്നു. ഞങ്ങൾ 7 പേരടങ്ങുന്നൊരു സംഘം മണിമലയാറിലൂടെയാണ് മണിമലയാർ കണ്ടാണ് യാത്ര നടത്തിയത്. കോഴഞ്ചേരി വഴി ഞങ്ങളിപ്പോൾ ആറന്മുളയിലാണ് വന്ന് നിൽക്കുന്നത്. ഈ സത്രക്കടവ് എന്ന് പറയുന്നത് പ്രസിദ്ധമായ വള്ളംകളി നടക്കുന്ന, ഉത്രട്ടാതി വള്ളംകളി നടക്കുന്ന സ്ഥലമാണ്. നമുക്കറിയാം, ജലരാജാക്കന്മാർ അണിനിരക്കുന്ന വലിയ പ്രസിദ്ധമായ, ലോകപ്രസിദ്ധമായ വള്ളംകളി നടക്കുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അതിൻ്റെ പവലിനാണിത്. ഇപ്പോൾ മഴ ചെറുകെ ചാറുന്നുണ്ട്, അതിനൊരു സുഖമുണ്ട്. ജലത്തുള്ളികൾ ഈ ജലാശയത്തിൽ വീഴുമ്പോൾ ആ ഒഴുക്കിനൊപ്പം നമ്മുടെ മനസ്സും സഞ്ചരിക്കുന്നുണ്ട്. വളരെ പ്രസിദ്ധമായ സ്ഥലത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ വർത്തമാനം പറയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. മഴ ആകാശത്ത് മേഘാവൃതമായിട്ടുണ്ട്, മഴ പൊഴിയുന്നുണ്ട്. ശക്തിയായ മഴമേഘങ്ങൾ നിലവിലില്ല. അതുകൊണ്ട് തന്നെ പമ്പ വീണ്ടും കരകവിഞ്ഞൊഴുകുന്ന ഒരു രീതി കാണുന്നില്ല. മഴയുടെ ശക്തി കുറയുന്നതായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സമൃദ്ധമാണ്. 2018 എന്ന് പറയുന്ന നമ്മളെ പേടിപ്പെടുത്തുന്ന വലിയ മഹാമാരിയുടെ സമയത്ത് പമ്പ കരകവിഞ്ഞൊഴുകി സംഹാരതാണ്ഡവമാടി ഈ പ്രദേശം മുഴുവൻ മുങ്ങി ഒഴുകിയതാണ്. ഇതെല്ലാം മൂടിയതാണ്. അത്തരം ഭീകോത്സവമായി മാറിയതാണ് ഈ നദി. അങ്ങനെ മഴയുടെ കാഠിന്യം ഒരുപക്ഷെ ആ രീതിയിലേക്ക് പോകാനും സാധ്യതയുള്ള ഒരു പ്രദേശം കൂടിയാണ് ഈ പ്രദേശം. എൻ്റെ പേര് ചന്ദ്രൻ. സ്ഥലം ആറന്മുളയാണ്. 2018 ഓർമ്മകൾ എന്തെങ്കിലും? എല്ലാവർക്കും അത്ഭുതമായിട്ട് ഭയമുണ്ട്, ഇങ്ങനെ സംഭവിക്കുന്നില്ലെന്നുള്ളത്. ചെറിയ മഴയ്ക്കാണ് ഇത്ര വെള്ളം കയറിയത്. അതെ, നല്ല വെള്ളം വരമാണ്. ഇപ്പൊ 1 ഇഞ്ച് വെള്ളം കിടന്നുണ്ട്. ഇവിടെ വെള്ളം കയറി ഇവിടെ കയറിയിരുന്നു 2012. ഇതാണ് ഹൈറ്റ് 2012. അതിനുശേഷം രണ്ടാമത്തെ വെള്ളമാണ് ഇത് വരുന്നത്. ഇത് ക്ലിയർ ഇല്ലെന്ന് ജനക്കും ഭയങ്ങളാണ്, ആശങ്കയുണ്ട്. രക്ഷാപ്രവർത്തനത്തിനുണ്ടായിരുന്നു. അങ്ങനെ റോഡരികിൽ വരെ വെള്ളം എത്തി നിൽക്കുകയാണ്. റോഡിനെ തൊട്ടില്ല എന്നുള്ള രീതിയിൽ പമ്പയാറിലെ വെള്ളം എത്തി നിൽക്കുകയാണ്. ഇനി തുടർച്ചയായിട്ട് മഴ പെയ്തുകൊണ്ടിരുന്നാൽ മറ്റെന്തെങ്കിലും ഷട്ടറുകൾ, ഡാമിൻ്റെ ഷട്ടറുകളൊക്കെ തുറക്കേണ്ടി വന്നാൽ ഇവിടേക്ക് വെള്ളം റോഡിലേക്ക് കയറാനുള്ള സാധ്യതയുള്ളൂ. ഇപ്പോഴത്തെ സ്ഥിതിയിൽ പമ്പയാറിലെ വെള്ളം മറ്റുള്ള ഒരു പ്രയാസമോ ഉണ്ടാക്കുന്ന രീതിയിൽ വെള്ളപ്പൊക്കം ഇല്ല എന്ന് തന്നെ പറയാം. എന്നിരുന്നാലും ഈയൊരു സത്രക്കടവിലെ നിന്നുള്ള മനോഹരമായ കാഴ്ചയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ കൂടുതൽ വെള്ളപ്പൊക്കത്തിൻ്റെ ദൃശ്യങ്ങളും കാഴ്ചകളും ഒക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാവുന്നതാണ്. നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള വെള്ളപ്പൊക്കത്തിൻ്റെ ആ ഒരു കാഴ്ചകളും നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റുള്ള കാഴ്ചകളുമായിട്ട് വീണ്ടും വരാം. അതുവരെ സ്റ്റേ ട്യൂൺഡ് വിത്ത് റൺഫോർ ട്രാവൽ വ്ലോഗ്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറന്നു പോകരുത്. നൗ സൈനിങ് ഔട്ട്. ബൈ ബൈ, സീ യു.